ശശികൂട്ട, കുപ്പിയുടെ കാര്യം എങ്ങനെയാടാ? സെറ്റ് അല്ലയോ? ഓ, കുപ്പിയൊക്കെ സെറ്റാടേ, ഇച്ചിരി കഴിയട്ടെ. അതൊക്കെ വരും. മാമൻ ഒരു കാര്യം ചെയ്യ്, അങ്ങോട്ട് ചെയ്യുന്ന കൊണ്ടുപോവാന്നോ ഇപ്പൊ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ. അമ്മേ അറിഞ്ഞോ, കുഞ്ഞിന്റെ 28 കേട്ടാ. ശശികുട്ട സമയായി, ബാബാ എല്ലാരും ബാ, ബാബാ ബാ ബാ. കരയില്ലേ പൊന്നെ, എവിടെ എന്നാ പിന്നെ തുടങ്ങിയാലോ? അമ്മൂമ്മേ കെട്ടാൻ പോവാന്നേ. പരീക്ഷാ നടത്തിപ്പിൽ ക്രമക്കേടുണ്ടെന്ന പ്രതിപക്ഷാരോപണം കോടതി ശരിവെച്ചതിനെ തുടർന്ന് പുറത്തുവിട്ട LDC റാങ്ക് ലിസ്റ്റ് റദ്ദാക്കാൻ ഇപ്പോൾ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. വലിയൊരു പരീക്ഷയാ, ഒത്തിരി പേര് എഴുതിയാലും ഇച്ചിരി പേർക്ക് മാത്രം കിട്ടൂ. അച്ഛനും എഴുതിയിട്ടുണ്ട്. അച്ഛനും കിട്ടി വന്നിട്ട്? അച്ഛനും കിട്ടി, കിട്ടിയില്ല, കിട്ടിയില്ലടോ. അപ്പൊ എനിക്കും കിട്ടോ അച്ഛാ PSC? നന്നായി പഠിച്ചാ മോനും കിട്ടും. നമുക്ക് PSC എങ്ങനെയും എഴുതിയെടുക്കണം. എന്റെ ഒരു ജീവിത അഭിലാഷം നീ PSC കാരനാണെന്ന്. ഷുവർ അച്ഛാ, എന്തായാലും ഞാൻ PSC എഴുതി എടുത്തിരിക്കും. ഇത് സത്യം സത്യം സത്യം. കാഴ്ചകൾ കണ്ണിൽ കാട്ടും പുലരൊളിയേ, ഓയി വാ മാറിലുറക്കാൻ അമ്മ കിളിയരികെ. തൊടിയിലെ മാങ്കൊമ്പിന്മേൽ തൂവലൊതുക്കും പൂങ്കുയിലെ, പാട്ടൊന്നു മൂളാൻ കൂടെ വാ. ദൂരയകലേ ദൂരമകലേ, നിന്റെ പണി അടിപ്പിച്ച് ആദ്യത്തെ അണക്കെട്ട്. Ba-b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 a-
സ്വപ്നമായിന്നും ദൂരെ. പി എസ് സി നിൽക്കും വരെയും ശാപമോ പരിഹാസമോ ചൊരിയും ലോകമേ. പലവട്ടമായെന്നാലും വിധി പൊട്ടലാണെന്നാലും നാട്ടിലോ വയനാട്ടിലോ പൊരുതാൻ ഞാൻ വരും. കാലനും വേണ്ടാതായൊരു പിളവൻ വഴിയെ പോയാലും മുനവച്ച ചോദ്യം മോളെ ജോലിയതായില്ലേ. ഓ പത്തിന്റെ പടി കേറാത്തൊരു ചെറ്റനു വേണ്ടിയതാണേലും സർക്കാർ ജോലി മസ്റ്റെടോ. ദൂരമകലേ ദൂരയകലേ തീരമണയാനെ തോണിയവിടെ. ദൂരയകലേ ദൂരമകലേ തോണിയണയാനെ തീരമെവിടെ. സുൽത്താൻ ബസിന്റെ കാലൊടിഞ്ഞു അഥവാ ശ്രീകുമാർ ബസിന്റെ നടു വിളിക്കോ? പി എസ് സി യു പി എസ് സി പോസ്റ്റല് നീ എഴുതാൻ പരീക്ഷ എല്ലാം ബാക്കിയുണ്ടോ? ആ ചെല്ലയല്ലോ. അപ്പൊ നീ ഇന്ന് ഗ്രൂപ്പിലൊന്നും കേറിയില്ലേ? എന്റെ പൊന്നു ചേച്ചി, ഇന്നലെ രാത്രി പോയ കാരണം ഇനി നിമിഷം വരെ വന്നിട്ടില്ല. അപ്പോഴാ ഫോൺ ഇതാണ്, ഇപ്പോഴും ഓഫ്. എടി നീ അറിഞ്ഞോ നമ്മുടെ ശൈലജ ചേച്ചിയുടെ മോൻ മനു, അവന് കെ എസ് ഇ ബി കിട്ടി. നീ അല്ലായിരുന്നോ കോച്ചിങ്? അവരിന്ന് രാവിലെ തൊട്ട് നിന്നോട് പറയണമെന്നും പറഞ്ഞ് നടന്ന് വിളിക്കുക. പോരായെങ്കിൽ ഇന്ന് സ്പെഷ്യൽ ട്രീറ്റ് ഉണ്ടെന്ന് കൂടി പറഞ്ഞിട്ടാ ചേച്ചി പോയേക്കുന്നേ. ഇവിടെ ആളിനോട് ചോദിച്ച എല്ലാ ലിസ്റ്റിലും ഉണ്ടെന്നാ. നിനക്ക് കിട്ടിയില്ലേ എന്താ കൊച്ചേ? നീ പഠിപ്പിച്ച ഒരാൾക്ക് കിട്ടിയല്ലോ. അത് ഒരു കഴിവ്. എല്ലാവർക്കും ഇപ്പൊ പി എസ് സി മതി. തുണിക്കട എന്താ അത്ര മോശമാ? എന്റെ വീടിനും അടുത്തുണ്ട് ഒരുത്തൻ, മൂന്നാല് വർഷം കണ്ട് പി എസ് സി എന്ന് മാത്രം പറഞ്ഞു കിടക്കുക. പ്രവീൺ ശശികുട്ടൻ, വയസ്സ് 27, എൽ ഡി സി എക്സാം എഴുതിയിട്ടിരിക്കുന്നു. പി എസ് സി രജിസ്റ്റേർഡ് പോലും വന്നിട്ടുണ്ടോ എന്നറിയണം. അത്രയല്ലേ ഉള്ളു. എന്റെ പൊന്ന് ശശികുട്ട, എടാ ഈ അമ്പലത്തിലെ വഴിപാട് കൗണ്ടർ ഇരിക്കുന്നു, ഇപ്പൊ എത്രാമത്തെ വട്ടമാടാ? സാറേ, ഇതെനിക്ക് എന്റെ അമ്പലവും സാറോടുത്ത പ്രതിഷ്ഠയല്ലേ, എനിക്കൊന്ന് കുമ്പിടാൻ വേറെ ആരാ? ഓ, അത് എന്നെ വന്നിങ്ങനെ കുമ്പിടണോ? നീ ആ ജനലിൽ പോയേ, ഇവിടെ 100 മണിയുള്ളോ? അല്ല, എന്റെ പൊന്നു കൊഞ്ഞെ, നീ ആ ലിസ്റ്റിൽ താഴെ എങ്ങാണ്ട. ആദ്യം മുകളിലുള്ളവർക്കൊന്ന് കിട്ടി തീരട്ടെ. നീ ഇപ്പൊ പോയിട്ട് ചേർക്കേണ്ട കാര്യം. അല്ല അല്ല സാറേ, എന്റെ പൊന്നെ ഇവിടെ ഉണ്ട്, നീ ഒന്ന് പോയി താടാ. പോ, രാവിലെ ആ പൊന്നു കെട്ടിട്ട് വരും. വീട്ടിൽ വീട്ടിൽ പറഞ്ഞോണ്ട് ശശികുട്ടാ, നാളെയും വരുമല്ലോ അല്ലേ? ഇല്ല, നാളെ ഞായറാഴ്ചയാണ്. ഓ ഭാഗ്യം. ആ സാറേ, വൈകുന്നേരം എന്റെ വകയാണ്. എടാ, കുറച്ചെങ്കിലും മനുഷ്യപ്പറ്റി കാണിക്കണം. ഞാൻ ഉച്ചയ്ക്ക് ഉണ്ണാൻ വരുമ്പോ ആ തള്ള പന്ന കൂട്ട ഉണ്ടാക്കി വെച്ചാ ഞാൻ എന്തോ എടുത്തിട്ട് തിന്നുവെന്നാ. ആ സ്ഥാനത്ത് നീയൊക്കെ 2 കിട്ടായിരുന്നെങ്കിൽ ഞാൻ അത് പൊരിച്ചെങ്കിൽ തിന്നത്തില്ലായിരുന്നോ? ഒരു മുട്ട എന്ന് പോയാ ആന്റി അറിയത്തില്ല. അയ്യോ ആന്റി, മാഡം ഡോഡോ മലമോളി ഞാൻ ഇവിടെ നിൽക്കുന്നത് എനിക്ക് കണ്ടുകൂടെ?
മാഡം ഒരു പാഴ്സൽ ഉണ്ടായിരുന്നു. എന്താ ഇത്ര നേരത്തെ? കയ്യിരിക്കുന്ന കാശും കൂടെ സാധനങ്ങളും വാങ്ങിക്കണം, എന്നിട്ട് നിന്റെ ഒക്കെ സമയം നോക്കിയിരിക്കണോ? അല്ല മാഡം, അതിനിപ്പോ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രൊഡക്ട്സ് കമ്പനിയിൽ എത്തി പറഞ്ഞാൽ ഞങ്ങൾ കസ്റ്റമേഴ്സിന് ഡെലിവറി ചെയ്യാറുണ്ട്. മാഡം ഒരു OTP വരും, ഒന്ന് ഷെയർ ചെയ്യണേ. ഞാൻ എന്തിനാ എന്റെ OTP തന്നോട് പറയുന്നേ? അല്ല എന്നാലും ഈ പ്രോസസ് കംപ്ലീറ്റ് ആവുള്ളൂ. ഞാൻ എന്റെ OTP ഒന്നും ആർക്കും കൊടുക്കുന്നില്ല. മാഡം മാഡത്തിന് വന്ന് ഈ പ്രൊഡക്ടിന് OTP ഞാൻ മാഡത്തിനോട് അല്ലാണ്ട് വേറെ ആരോട് ചോദിക്കും? ഈ ചൈതന്യ, അത് ഞാനല്ല, അതിന്റെ കൂട്ടുകാരിയാ ഞാൻ. ചെഫി, ഇത് അവളുടെ വീടാ. എങ്കിൽ അയാളെന്ന് വിളിക്കോ. അതിന് അവളുടെ വേണ്ടായോ? അവള് ജോലിക്ക് പോയി, അമ്മ പുറത്തോട്ടും പോയി, അച്ഛനാണെങ്കിൽ മരിച്ചും പോയി. ഇതിനൊക്കെ ഓ അതിന്റെ ഇടയ്ക്ക് അങ്ങേര്. എന്റെ പൊന്നു ചേട്ടാ ഇങ്ങനെ കൂടെ കൂടെ വിളിച്ച് ഓർമ്മിപ്പിക്കണ്ട, ചേട്ടന്റെ കൊച്ചിനുള്ള മേക്കപ്പ് സാധനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്. ആ ശരി. ഹലോ. ഹലോ മാഡം, ഒരു OTP ഒന്ന് കാണും പാഴ്സലിന്, ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ? ആ ഒരു മിനിറ്റ്. ആ ഫോണൊന്ന് താത്തു വെക്ക് സാർ, ഒരു മിനിറ്റ്. 24251. നിനക്കതങ്ങ് മേടിച്ചു വെച്ചാ പോരായിരുന്നു. അല്ല അതെങ്ങനെ ശരിയാവും? പ്രൊഡക്ട്സ് കസ്റ്റമേഴ്സിന്റെ ഡയറക്റ്റ് ഏൽപ്പിക്കണമെന്നാണ് കമ്പനിന്ന് ഞാൻ കിട്ടിയ ഓർഡർ. അതുകൊണ്ട് മാഡത്തിന് ഞങ്ങൾ 10 മിനിറ്റ് ടൈം തരാം. 10 മിനിറ്റ് വന്നു കഴിഞ്ഞാൽ മാഡത്തിന് സാധനം കിട്ടും, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഓഫീസിൽ വന്ന് കളക്ട് ചെയ്തു. എന്റെ പൊന്നു ചൈതന്യ, നീ ഇതെങ്ങനെങ്കിലും ഒന്ന് വാങ്ങിച്ചതാ? അയാളാണെ വിളിച്ചുകൊണ്ടിരിക്കുവെ എന്നെ. എടി ഞാനിപ്പോ, നീ വെക്ക്, ഞാൻ ഒന്ന് വാങ്ങിക്കാൻ പറ്റും നോക്കട്ടെ. ചേട്ടാ ഓ വേണ്ട, താൻ പോയി അയാളോട് വരാൻ പറ. കാര്യങ്ങൾ ഇത്രയൊക്കെ സ്ഥിതിക്ക് നമുക്ക് റൂൾസ് ഒക്കെ നോക്കി മുന്നോട്ട് പോവാ. സുമുഖി ബ്യൂട്ടി പാർലർ, ബ്രൈഡൽ മേക്കപ്പ്, ഹൽദി മേക്കപ്പ്, റീൽസ് മേക്കപ്പ്, യൂസ് ഒള്ളി റോസ് വാട്ടർ ഫോർ ഫേസ് വാഷിംഗ്. ആ ഉടലെ വെള്ളം വെള്ളം ആയിരിക്കും, കള്ള ഫ്രോഡുകൾ. എന്നാലും ക്യാമറ എവിടെയാണ്? എടി നിന്നെ കരയിപ്പിക്കാൻ പറഞ്ഞൊന്നുമല്ല, നിനക്കും ഒരു ഉത്തരവാദിത്തമൊക്കെ വേണ്ടേ? എടി മോളെ തിരക്കുള്ള സമയമാണ്, ഇപ്പൊ പോകാൻ പറ്റത്തില്ല. എനിക്ക് നീ അല്ലേ ഉള്ളൂ, നീയേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേ.